പി സി ജോർജ് പണ്ട് പള്ളിക്കാരെയും പട്ടക്കാരെയും വെല്ലുവിളിക്കാൻ ധൈര്യം കാട്ടിയ നേതാവായിരുന്നു. റോഡ് വികസനത്തിന് തടസ്സം നിന്ന പള്ളി മതിൽ വരെ പി സി നിന്ന് പൊളിപ്പിക്കും. ഇന്ന് അങ്ങനെയല്ല. മതങ്ങളെയും മതനേതാക്കളെയും വേദനിപ്പിക്കരുതേ എന്ന ന്യായക്കാരനാണ്. ഈശോ എന്നും ഈ മയോ എന്നും സിനിമയ്ക്ക് പേരിട്ട് ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത് കയറുന്നത് എന്തിനാണ് എന്നാണ് പി സിയുടെ ചോദ്യം. സിനിമയിൽ മാത്രമല്ല, സിനിമ പാട്ടിൽ വരെ പി സി ഇപ്പോൾ തൻ്റെ ഇഷ്ടവിഷയമായ വർഗീയത കയറ്റിവിടുകയും ചെയ്യും. പി സി ജോർജിന് വന്ന മാറ്റമേ. ഞാൻ ഒറ്റയാണ് കേട്ടോ, ഞാൻ തർക്കത്തിലേക്ക് ഒന്നും, ഞാൻ ഒരു തർക്കത്തിലേക്ക് കിടക്കല്ല. എന്താണെന്ന് ഇവിടെ ഇവിടെ ഈ ഹിന്ദു ക്രിസ്ത്യൻ ഇസ്ലാം മതവിശ്വാസത്തിന് അവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. അത് ഒരു മതവുമില്ല. നിങ്ങൾ എന്നെ തിരുത്തിരിക്കുക, ഞാൻ ഈശോയുടെ കാര്യം മാത്രമല്ല പറഞ്ഞു. ഞാൻ ഹുസൈൻ, എഫ് എം ഹുസൈൻ കേട്ടിട്ട് കാണും. എം എഫ് ഹുസൈൻ ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രകാരനാണ്. ഓർക്കുന്നുണ്ടോ? ഇയാൾ ഒരു പടം വരച്ച് വെച്ചു, വലിയ മാന്യനായിട്ട്. എന്താണെന്നറിയോ, ഒരു മരത്തിൻ്റെ ചില്ലൽ സീത ഒരു സ്ത്രീ ഇങ്ങനെ തുണിയില്ലാതെ കെട്ടിപ്പിടിച്ചിരിക്കുക. അങ്ങനെ ഒരു പടം വരച്ച് നമുക്കൊരു വിരോധമില്ല, കാണാം. അത് കാണാൻ രസമുള്ളൊരു കണ്ടോട്ടെ, എനിക്ക് വിരോധമില്ല. പക്ഷേ അതിൻ്റെ അടിയിൽ അയാൾ എഴുതി വെച്ചു, ഈ സീതാദേവി എന്ന് മതിയോ? ശുദ്ധപരിയായിട്ടില്ല അയാളെ കാണിച്ചത്. ഞാൻ വേറെ ഒന്ന് കാണിച്ച് ആ പടം ഉള്ള എടുത്ത് വെച്ച് ആ സീതാദേവി എന്നുള്ള വെട്ടിയച്ച് എഫ് എം ഹുസൈൻ്റെ അമ്മ എന്ന് എഴുതി വെച്ചു. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. അകത്ത് ചുവരിലൊക്കെ ആഞ്ഞടിച്ച് എന്തൊക്കെയോ പുളിച്ച തെറികളൊക്കെ വിളിച്ച് പറയാണ്. ഇവിടെ ഞാൻ ചോദിക്കുന്ന ഈശോ എന്ന പേര്, ഈശോ എന്ന് പറയുമ്പോൾ ഈശോ മറിയ ജോസഫ്, ക്രിസ്ത്യാനിയുടെ ഒരു വലിയ വിശ്വാസപരമായ കാര്യം, ചെവിയിലോട്ട് മരിക്കാൻ നേരത്ത് പറഞ്ഞു കൊടുക്കും ഈശോ മറിയ ജോസഫ്. അറിയാം, ക്രിസ്ത്യാനായിട്ടുള്ളവർക്ക് അറിയാം. ആ ഈശോ എന്ന് പറഞ്ഞ പേരുണ്ട കാര്യം ഇത്, നേരത്തെ ഒരു പടത്തിന് ഈ മാ യൗ, ഈശോ മറിയ ജോസഫ്. ഇത് ക്രിസ്ത്യാനിയുടെ ഇട്ടാൽ ആരും ചോദിക്കാനില്ല, ഹിന്ദുവിനെ ഇട്ടാൽ ആരും ചോദിക്കാനില്ല, മുസ്ലിമിൻ്റെ ഇട്ടാൽ തല കാണുകയില്ല, അതുകൊണ്ട് മുസ്ലിമിൻ്റെ ഒന്നും ഇടുന്നില്ല. അല്ലെ, അത് വിട്ടേനെ അവന്മാർ. ഇതൊക്കെ ഭയങ്കര ക്രൂരതയാണ്. ഒരു മേക്കറിന്റെ സ്വാതന്ത്ര്യത്തെ നിങ്ങളൊന്നും ഇങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് അവർ. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ഇവന്റെ അമ്മയുടെ പേരും കിട്ടണം, കുഴപ്പം വരണോട്ടു. അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്, എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ. ഇത് കച്ചവട പരസ്ഥിതിയാണ്. അപ്പൊ ദൈവവിശ്വാസത്തെ കച്ചവടത്തിനാക്കുന്നത് ശരിയാണ്? അത് മര്യാദയാണ്, നിങ്ങൾ പറ. എന്നെ ന്യായം ഈ പറഞ്ഞ നബിതിരിമേനി അപമാനിച്ചാലും ഞാൻ ഇടപെടും, സംശയമൊന്നുമില്ല. തെറ്റാണ്. ഏത് പടം എടുത്തു നോക്കിയോ, ഈ മാ യൗ വേറൊരു പടം പാട്ട് കേട്ടില്ലായിരുന്നു എന്നെ. അതാ അതിനകത്ത് ബുദ്ധിപരമായ നീക്കം, ഞാൻ പാട്ട് മറന്നു. അതെന്നാ പാട്ട്? ആ മൊഞ്ചത്തിപ്പെണ്ണെ ഉണ്ണിയുമായേ തഞ്ചത്തിൽ നീ ഒപ്പന പാടിവായോ, മനസ്സിലാവോ? അപ്പൊ മൊഞ്ചത്തിപ്പെണ്ണെ ഉണ്ണിയുമായേ ഹിന്ദു സ്ത്രീയാ, അവരോട് തഞ്ചത്തിൽ ഒപ്പന പാടി വരെ, മുസ്ലിമായിട്ടെങ്കിൽ പോരെ, മനസ്സിലായോ? ആ തണ്ടി തൊലി ഒരുക്കാണ് ഉത്തമ, സഹിക്കല്ലാതെ എന്ത് ചെയ്യാം? ഈ ബുൾ ജെറ്റ് വ്ളോഗർമാരെ പോലുള്ള യുവ തലമുറക്കാരോട് പി സി ജോർജിന് പറയാനുള്ളത് എന്താണെന്നാൽ, ആ പിള്ളേർ കുറെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ 100% സമ്മതിക്കുന്നു. അങ്ങനെ ചെയ്തെന്ന് വിചാരിച്ചാൽ അവർ എന്ത് വൃത്തികളിലേക്ക് പോയാലും, അവിടെ ഇഡി അവിടെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഓഫീസ് ചെന്ന് അമ്മമാർ കാണിച്ച വൃത്തികൾ എന്താ? മറ്റുള്ള യുവാക്കളെ കൂടെ തെറ്റിലേക്ക് നയിക്കുന്ന പ്രവണതയിലാണ് കാണിച്ച രണ്ട് പിള്ളേർ. അതിനെ നമ്മളെങ്ങനെ പ്രോത്സാഹിപ്പിക്കും? നമ്മളെപ്പോലൊരു പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുമ്പോഴേ കുഴപ്പം. എന്നെ സംശയിക്കരുത്. ചതിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ കേരള എം വി ഡി ചതിച്ചു. ഒരു അച്ഛനും പോലും എം വി ഡിക്ക് എതിരെ സംസാരിക്കാത്ത ഒരു വ്യക്തിയാ ജാജു എന്റെ അജിയനും. ഈ മീശി വെച്ച് കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും. തല്ലുക, വഴക്കുണ്ടാക്കുക, എന്നുവെച്ച് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക, അവനെയൊക്കെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പ് കൊണ്ടുവരാൻ ബാധ്യതയുണ്ട് പോലീസിന്. ആ ജോലിയാണ് പോലീസ് ചെയ്ത്. എന്നിട്ടും വരെ കോടതി മര്യാദ കാണിച്ചു, പിള്ളേരെ ജാമ്യം കൊടുത്തു. ഇനിയെങ്കിലും ഈ പിള്ളേർ ഈ പണി നിർത്തണം. കുറച്ചുപേരെ സ്നേഹിച്ചു എന്ന് വിചാരിച്ച് എന്തും ചെയ്യാമോ? ഇനി അല്പം രാഷ്ട്രീയമാവാം. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രമേശ് ചെന്നിത്തലയെയും വി ഡി സതീശനെയും ഒന്ന് താരതമ്യം ചെയ്താൽ, രമേശ് ഇത്രയും പരിതപ്രജ്ഞനായ ആളാണ്, അത് തന്നെയല്ല ഇത്രയും സ്ഥാനം ഉണ്ടായിരുന്ന ആളാണ്. അഖിലേന്ത്യാ ലെവലിൽ തന്നെ ഏറ്റവും വലിയ സ്ഥാനമുള്ളതാണ് രമേശ്. അതിന് തുല്യമാകണം സതീശൻ എന്നത് നടക്കില്ല. വിവരമില്ലാത്തതാണെങ്കിലും സത്യം പറയൂ. പക്ഷെ സതീശൻ സഭയിൽ കുഴപ്പമില്ല കേട്ടോ, ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. എല്ലാ വിഷയങ്ങളും നിയമസഭ കൊണ്ടുവരുന്നതിൽ സതീശൻ ഒരു വിജയമാണ്.
സതീശൻ പരാജയം എന്ന് പറയണ്ട, വിജയമാണ്. പിന്നെ ഈ യു ഡി എഫിന് ഒരു സംസ്കാരമുണ്ട്, എൽ ഡി എഫ് ആണെങ്കിൽ അടിയും വഴക്കും സ്പീക്കറുടെ കസേര നോക്കുന്നുണ്ട്. ഈ യു ഡി എഫ് ആകുമ്പോൾ ഒരിക്കലും ചെയ്യല്ല, ഒരു വാക്കൗട്ടുകൾ അങ്ങ് നിർത്തും, വേറെ ഒരു സമരത്തിലേക്കൊന്നും പോകുന്നില്ല. വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരാതിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.